ശബ്ദത്താൽ അവളുടെ ഹൃദയം കവർന്ന സാഗരം. അന്ധയാണെങ്കിലും അവൾക്ക് തിരമാലകളുടെ ഭാഷ മനസ്സിലായിരുന്നു. മൗനമായി മനസ്സുകൊണ്ടവർ സംസാരിക്കുമായിരുന്നു. അവളുടെ സങ്കടങ്ങൾ പങ്കിട്ടെടുത്തപ്പോഴാണത്രേ സാഗരത്തിൽ ഇത്രയും ഉപ്പ് കലർന്നത്. ഉദയവും അസ്തമയവും ആസ്വദിക്കുവാൻ പതിവായി എത്തുമായിരുന്ന പനിനീർ പുഷ്പം പോലെ അവൾ. മഹാത്ഭുതങ്ങൾ നിറഞ്ഞ സാഗരഹൃദയത്തെ മനക്കണ്ണാൽ മനസ്സിലാക്കിയിരുന്നവൾ. അനാഥയായ അവൾക്കെന്നും ആശ്വാസവും അഭയവും ആ സാഗരമായിരുന്നു. സന്തോഷവും സങ്കടവും ഒരുപോലെ പങ്കിട്ടവർ. സായന്തനത്തിൻ്റെ ചാരുത വർണ്ണിച്ചു കേൾക്കുമ്പോൾ അവളുടെ മുഖം ചുവന്നു തുടുക്കുമായിരുന്നു. സാഗരഹൃദയ താളമായിരുന്നു അവളുടെ ജീവതാളം. ആരായിരുന്നു അവൾക്കാ സാഗരം? വാത്സല്യമേകുന്ന മാതൃത്വമോ, തണലായി മാറിയ പിതാവോ, കൈപിടിച്ചു കൂടെ നടത്തിയ കൂടപ്പിറപ്പോ, കളിചിരി പങ്കിട്ട സൗഹൃദമോ, കരളിലൊളിപ്പിച്ച പ്രണയിതാവോ? ഉത്തരമില്ലാത്ത ചോദ്യം. ഒരു നാൾ പ്രക്ഷുബ്ധമായ സാഗരം പോലെയായി അവളുടെ മനസ്സും. തൻ്റെ സങ്കടത്തിനു കാരണമെന്തെന്ന് വെളിപ്പെടുത്താതെ തൻ്റെ സർവസ്വമായ സാഗരത്തിൻ്റെ മടിത്തട്ടിലേക്ക് അവൾ യാത്രയായി. അവളുടെ മൗനങ്ങൾ വർഷമേഘങ്ങളായി പെയ്തുകൊണ്ടേയിരുന്നു.